ഇനി സ്പീഡ് വേണ്ടെന്നോ? സ്പീഡ് വേണമെന്നോ? കേറിക്കോ, ഓടിക്കോ. വേണോ? ക്ലാസ് ഒന്നും വേണ്ടല്ലോ. ഇതൊക്കെയല്ലേ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ദ ചാനൽ. ദിസ് ഈസ് ലാസ്റ്റ് വോയേജ്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാവട്ടെ. എന്തായാലും നമ്മൾ കുറച്ച് ദിവസമായി നമ്മുടെ വണ്ടിയൊക്കെ എടുത്തിട്ട്, നിങ്ങൾക്ക് വ്ളോഗ് കാണുമ്പോൾ അറിയാം, വ്ളോഗ് ഇട്ടതും കുറച്ച് ദിവസമായി. അങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ അത്യാവശ്യം കുറച്ച് തിരക്കും കാര്യങ്ങളും ആയിരുന്നു. പിന്നെ ഞാൻ എപ്പോഴൊക്കെ ഹാപ്പിയാണോ അപ്പോഴൊക്കെയാണ് ഞാൻ കൂടുതലും വ്ളോഗ് എടുക്കാൻ നോക്കുന്നത്. കാരണം അപ്പോഴേ അത് നിങ്ങൾക്കും ആ ഒരു രീതിയിൽ വരത്തുള്ളൂ. ഇപ്പോൾ ഷോഗോ അടിച്ച് ഞാൻ വ്ളോഗോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന കുറച്ചൊരു നല്ല മൈൻഡും കാര്യങ്ങൾക്കും ആയിരിക്കും. സമയം രാവിലെ 8:30 ഞാനിപ്പോൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ്. സത്യം പറഞ്ഞാൽ അവനൊരു സർപ്രൈസ് കൊടുക്കാനാണ് ഞാനിന്ന് വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് ഇറങ്ങിയത്. എന്താവും അവൻ എണീച്ചതുപോലെ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അവിടെ ചെല്ലുമ്പോൾ എണീച്ച് കാണും. ഞാൻ പറഞ്ഞായിരുന്നു അങ്ങോട്ട് വരുമെന്ന്, പക്ഷേ സീനേൻ്റെ അടുത്തോണ്ടാ വരുന്നതെന്നൊന്നും പറഞ്ഞില്ല. ഇതുവരെ പുള്ളിക്കാരനൊരു സീനേൻ്റെ ഞാനങ്ങനെ കൊണ്ടുപോയിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ ഒരു റിയാക്ഷൻ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും എന്നൊക്കെ. അപ്പോൾ അഭിരാമിനെ അറിയായിരിക്കും, എൻ്റെ വ്ളോഗിലും കാര്യങ്ങളൊക്കെ എപ്പോഴും വരുന്നതാണ്. അനന്തും അഭിരാമൊക്കെ അനന്ത് പിന്നെയും കുറേ വട്ടം വണ്ടിയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അഭിരാം അങ്ങനെ വന്നിട്ടൊന്നുമില്ല. കൂടുതലും അല്ലാതൊക്കെ ആയിരിക്കും വ്ളോഗ് എടുക്കാൻ വന്നത്. സോ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ IPLന്റെ സീസണാണ്. അപ്പോൾ റീസെൻ്റ്ലി ആണ് ഞാനൊരു പ്രഡിക്ഷൻ നടത്തിയത് ഒരു ഇന്ത്യൻ ഓൺലൈൻ ലൈസൻസ്ഡ് ബുക്ക് മേക്കർ സൈറ്റ് ആയിട്ടുള്ള forabet.com. ഞാൻ ആദ്യം 2500 രൂപ നമ്മുടെ ഈ ഒരു forabet.com ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തു. സോ എനിക്ക് 200% വെൽക്കം ബോണസ് കിട്ടി. സോ ഞാൻ പ്ലേ ചെയ്യാതെ തന്നെ എൻ്റെ പൈസ, ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത പൈസ എനിക്ക് ഇരട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പൈസ വെച്ചിട്ട് ഞാൻ പ്രഡിക്ഷൻസും കാര്യങ്ങളും നടത്താൻ തുടങ്ങി. സോ അതിൻ്റെ ഒരു എനിക്ക് ഫസ്റ്റ് കിട്ടി, ഞാൻ ജയിച്ചതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണുന്ന പോലെയാണ്. ഇത്രയും പൈസ എനിക്ക് ഇതാണ്ട് ഈ ഒരു ഫോറാബെറ്റിൽ കൂടെ ഞാൻ പ്ലേ ചെയ്തപ്പോൾ എനിക്ക് വിൻ ചെയ്യാൻ പറ്റി. പ്രശ്നമില്ലാതെ എനിക്ക് പൈസ വിഡ്രോ ചെയ്തെടുക്കാനും പറ്റി. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാണ് നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ മണി ഈസി ആയിട്ട് തന്നെ എനിക്ക് forabet.com കൂടെ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റി. 200% വെൽക്കം ബോണസ് നിങ്ങളുടെ ഫസ്റ്റ് ഡെപ്പോസിറ്റ് കിട്ടും. കൂടുതൽ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുവാണെങ്കിൽ കൂടുതലായിരിക്കും നിങ്ങളുടെ ഒരു വെൽക്കം ബോണസ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ forabet.com സൈൻ ഇൻ ചെയ്യാം. താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കയറി ഇപ്പൊ തന്നെ നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാം. ഇപ്പൊ പ്ലേ ചെയ്താലും നിങ്ങൾ പൈസ മാനേജ് ചെയ്ത് കളിക്കുക, അതുപോലെ റെസ്പോൺസിബിൾ ആയിട്ട് പ്ലേ ചെയ്യുക. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ പ്ലേ റെസ്പോൺസിബിളി, വിൻ ബിഗ്. ബാ ഇറങ്ങി വേടാ, ബാ കയറുക പോ. സൗണ്ടില്ലേ? കേട്ടില്ലേ? സീരിയസ്ലി കേട്ടില്ല? നീ ശരിക്കും ഇപ്പോഴാണോ? നിന്റെ കണ്ണെന്താ ഇത്? നീ ഞാൻ വിളിച്ചപ്പോൾ എണീറ്റില്ലേ? വീണ്ടും കിടന്ന് കാണും. സൗണ്ടില്ല വളരെ. കാര്യം പറ. ശരിക്കും സൗണ്ട് ഇല്ലായിരുന്നോ? ആണോ? ഞാൻ ഇവിടെ പക്ഷെ അവിടുന്ന് അങ്ങോട്ട് കേട്ടില്ലേ? അപ്പം മാനിച്ചു. ബാ, ഹെൽമെറ്റ് എടുത്തോ. പോ, കമോൺ പോ. സോ ഗൈസ്, വണ്ടിക്ക് സൗണ്ട് ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഇവൻ മാത്രമേ അങ്ങനെ പറയുന്നുള്ളൂ കേട്ടോ. നാട്ടുകാരൊക്കെ നേരെ വിപരീതമാണ് പറയുന്നത്. സോ എന്തായാലും കൊള്ളാം. വണ്ടി ഒന്ന് തിരിക്കാൻ. ബാഗ് പിടിച്ചോ? എൻ്റെ ഫോണും ബാഗിനകത്താ. തിരിച്ചു വരുമ്പോൾ എയറും കൂടെ ചെക്ക് ചെയ്യാം. ആണ്. എന്താണ് നിനക്ക് ഐഫോണിനോടൊരു പുച്ഛം? റോക്കി ബായ് വണ്ടി റോക്കിബയുടെ പാട്ടൊക്കെ ആയിരുന്നു. പിന്നെ ബ്യൂട്ടിഫുള്ളോ?
നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ നല്ല ഹ്യൂമിഡിറ്റിയാണ്. അപ്പോൾ ഇവനെയും കൊണ്ട് ഞാനിന്ന് ജസ്റ്റ് എന്തായാലും ഒരു ചെറിയ റൈഡ് പോവാം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഇവനെയും കൂടെ ഒന്ന് നമുക്ക് വണ്ടിയുടെ ഒരു ഫീൽ കൊടുക്കാം. പട്ടിസാറൊക്കെ എണീറ്റ് പോകും. ഇന്ന് ശനി ആയതുകൊണ്ട് തന്നെ പൊതുവെ തിരക്ക് കാണാൻ കുറവായിരിക്കും. കാരണം നാളെ ഇന്ന് ചിലയിടത്തൊക്കെ ക്ലാസ്സോ കാര്യം. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ഒന്നും അല്ലെന്ന് തോന്നുന്നു. പൊട്ടലേ അല്ല രസമുണ്ട്. ഇനി സ്പീഡ് വേണ്ടെന്നോ? സ്പീഡ് വേണമെന്നോ? ഇവൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ. ആള് പണ്ടത്തെ ഒരു മെയിൻ പ്രോ റൈഡർ ആയിരുന്നു. പണ്ടത്തെ അല്ല, ഇപ്പോഴും ഉണ്ട്. 2 വീഴ്ച കഴിഞ്ഞിട്ടിരിക്കുവാണ്. അതുകൊണ്ട് ഞാനേ എന്താ മറ്റേ വഴി പോകാനേന്ന് പറയട്ടെ. തിരുവല്ല കഴിഞ്ഞ ശനിയാഴ്ച ഇതേ സമയത്ത് തന്നെ എനിക്ക് ഫൈൻ അടിച്ചു തന്നത്. അവിടെ പോലീസ് ചെക്കിങ് ഉണ്ടായിരുന്നു. MVD അല്ല, അവന്മാര് പോലീസായിരുന്നു. അവർക്ക് മറ്റേ സ്കാനിങ് ഉണ്ട്. ഇപ്പോൾ ജസ്റ്റ് സ്കാൻ ചെയ്യുമോ അടിച്ചു തരുമോ. അപ്പോൾ 900 അല്ലായിരുന്നു, നമ്മുടെ ബുള്ളറ്റ് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് എന്നെ നിർത്തിയ സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ഇത് ആൾട്ടറേഷൻ ആണ് മോഡിഫിക്കേഷൻ ആണെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇത് ഹാൻഡിൽ ബാസ് എന്തുവാ റോയൽ എൻഫീൽഡിൽ നിന്ന് തന്നെ മേടിച്ചതാണ്, ഷോറൂമിൽ നിന്ന് തന്നെയാണ്, വേറൊരു മോഡലിലാണ്, ഇതിങ്ങോട്ട് കയറ്റിയെന്നേ ഉള്ളൂ, അതായതാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതും മോഡിഫിക്കേഷനാണ്. പുള്ളി പക്ഷേ MVD കാര്യങ്ങളോ അല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു പോലീസ് MVD അല്ലാതെ പോലീസിന് അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്നറിയത്തില്ല. സോ അത് ഒരു കാര്യം. അങ്ങനെ എനിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടായിരുന്നു, ഹെൽമെറ്റ് ഇല്ലെന്ന് പറഞ്ഞ് 500 രൂപ ഫൈൻ അടിച്ചു തന്നു. അപ്പോൾ എന്തെങ്കിലും ഫൈൻ എങ്ങനെയും കൊടുക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. എന്നോട് പറഞ്ഞു അല്ലെങ്കിൽ 2000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, നമുക്കിപ്പോൾ എന്താ പറയാൻ പറ്റും. കാരണം തർക്കിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. സോ നമ്മൾ പൈസ കൊടുത്ത് നമ്മളങ്ങ് ഒഴിയും. ഗൈസ്, എൻ്റെ എക്സിൻ്റെ സ്ഥലം വന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ ബ്ലോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നേരത്തെ ഒരു റിലേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു ഇവിടെയൊക്കെ പോകുമ്പോൾ ആ ഒരു കാര്യമൊക്കെ ഓർമ്മ വരും. പക്ഷേ ഇപ്പോൾ ഏകദേശം കുറേ നാളായി. അപ്പോൾ അതിൻ്റെ ഓർമ്മയോ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ലായിട്ടില്ല. പക്ഷേ ഈ ഇടയ്ക്ക് വീണ്ടും കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഗോഡ്, നന്നായി സത്യം പറഞ്ഞാൽ അത് പോയത്. അപ്പോൾ അതുപോലെയാണ് എല്ലാം. നമുക്കൊരു ഒരെണ്ണം പോയി കഴിഞ്ഞാൽ അതൊരു നല്ലതിന് വേണ്ടി വഴി ഒരുക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും. അത് എന്തുവാണേലും, മീൻസ് റിലേഷൻ ആണെങ്കിലും എന്താണേലും ചിലപ്പോൾ ഒരെണ്ണം പോകുന്നത് വേറൊരു നല്ല സംഭവം നമുക്ക് സംഭവിക്കാനായിരിക്കും, നല്ല കാര്യം സംഭവിക്കാനായിരിക്കും. പക്ഷെ എൻ്റെ കേസിൽ അത് തന്നെയായിരുന്നു, നല്ലൊരു കാര്യം തന്നെയായിരുന്നു സംഭവിച്ചത്. ഒരുമാതിരി മറ്റേ പാട്ടൊക്കെ കേൾക്കുന്ന പോലെ ഉണ്ട് ഇല്ലേ? നല്ല രസമില്ലേ കേൾക്കാൻ? ആ എന്താടാ, ഫിയർ ആയോ? ഒരു 8000. തമിഴ്നാട് 250 ഒന്നും പോയില്ല, 233. അപ്പത്തേക്കും വണ്ടി കടന്ന് കുലുങ്ങാൻ തുടങ്ങി. അപ്പൊ എനിക്ക് പേടിയായി. ഇവിടെ ശരിക്കും പറയാം ഡാമിന്റെ അങ്ങനെയല്ല, അവിടെ ഭയങ്കര കാറ്റടിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പേടിച്ചിട്ട് ഞാൻ നിർത്തി. അവിടെ എത്ര വേണേലും പോവാം, ഏത് വണ്ടിയുടെ. ഫ്രണ്ട് പൊങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെക്കൻഡ് ഗിയർ ഫുൾ ത്രോട്ടിൽ കൊടുത്ത് കുറച്ച് നേരം ഇങ്ങനെ ചെറുതായിട്ട് പോകുമ്പോഴായി. ഈ ലിറ്റർ ക്ലാസ് വണ്ടിയൊക്കെ സെക്കൻഡ് ഗിയറിൽ തന്നെ 200 ഒക്കെ അടിക്കും. ഈ വലിയ S1000 അല്ലെ CBR ഫയർ ബ്ലേഡ് ഒക്കെ ഇല്ലേ, സെക്കൻഡ് തേർഡ് ഗിയറിൽ തന്നെ 200+ കയറുമെന്ന്. പിന്നെ സെക്കൻഡ് ഗിയറിൽ തന്നെ ഫസ്റ്റ് ഗിയർ 120 150 ഒക്കെ കയറുന്ന ഫുൾ ഡ്രബ് അടിച്ചു പോയ വണ്ടിയുടെ പവർ ചെക്കനെ ഒന്ന് കാണിച്ചു കൊടുത്തതാണ്.
അപ്പോൾ ഗൈസ് നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് മതി. ഇത് നമുക്ക് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആണ്. സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാം ഭയങ്കര. ഇപ്പം എൻ്റെ അടുത്ത് പലരും C900 എടുത്തിട്ട് ചിലർ പറയുന്നുണ്ട് കുറച്ചുകൂടെ അഗ്രസീവ് ആയിപ്പോയി എന്ന് പറയുന്ന ആൾക്കാരേ ഉള്ളൂ, അല്ലാതെ ആരും അഗ്രഷൻ കുറഞ്ഞു പോയെന്നൊന്നും പറയാറില്ല. സോ അത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ നിങ്ങളുടെ റൈഡിങ് സ്റ്റൈലാണ്. നിങ്ങൾക്ക് റൈഡിങ് ഒരു അഗ്രസീവ് നേച്ചറാണ് നിങ്ങളുടെ റൈഡിങ് എങ്കിൽ, അല്ലെങ്കിൽ അഗ്രസീവ് പവർ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അത്യാവശ്യം ഇനിഷ്യൽ ഗ്രണ്ട് അല്ലെങ്കിൽ ഇനിഷ്യൽ ഒരു ആക്സിലറേഷനും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ് നോക്കുന്നത്. C900 ഈസ് ബെസ്റ്റ് ഓപ്ഷൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് ഇൻ ഫീച്ചേഴ്സ് ആണെങ്കിലും എല്ലാം പുതിയ C900 ബെസ്റ്റാണ്. ആ പ്രൈസ് റേഞ്ചിൽ വേറെ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, അതാണ് അതിൻ്റെ ഒരു സത്യം. പിന്നെ ഇതിൽ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒബ്വിയസ്ലി വേറെ ഏതൊരു ലിറ്റർ ക്ലാസ് വണ്ടികളിലോട്ടും നമുക്കൊന്ന് കയറി ഇതിലൊന്ന് അത്യാവശ്യം ആയി കഴിയുമ്പോഴത്തേക്കും, ഇപ്പം തന്നെ ഞാൻ ഓടിക്കാത്ത മിക്ക വണ്ടികളും ഓടിച്ചാണ് ലിറ്റർ ക്ലാസ്സുകൾ. അപ്പോൾ നമുക്ക് ലിറ്റർ ക്ലാസ്സിന് ഇതിനൊക്കെ ക്യാരക്ടേഴ്സ് വ്യത്യാസമാണ്. ഓരോ വണ്ടികൾക്കും ഓരോരോ ക്യാരക്ടറാണ്. പൊതുവേ ഞാൻ എടുക്കുന്ന സമയത്തൊന്നും C900 അത്രയും വലിയൊരു എല്ലാവരും അങ്ങനെ നോക്കിക്കാണുന്നൊരു വണ്ടിയോ കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു. ഓടിച്ച് ആ ടേപ്പ് കള അങ്ങനെ നോക്കിക്കാണുന്ന ഒരു വണ്ടിയോ കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു. C900 ജസ്റ്റ് ഒരു മീൻസ് ആർക്കും അങ്ങനെ വലിയൊരു ധാരണ ഇല്ലാത്ത വണ്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പൊതുവേ എനിക്കൊന്നും വേറെയും ഒരുപാട് ആൾക്കാർ C900 എടുത്തു. ഇപ്പം ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വണ്ടിയെപ്പറ്റി അറിഞ്ഞു കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മുമ്പേയൊക്കെ നമ്മുടെ സ്ട്രെല്ല് സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് ഒരുപാട് ആൾക്കാർ അറിയാൻ തുടങ്ങിയത് വണ്ടി. അത് കഴിഞ്ഞാണ് ഞാൻ എടുത്തത് സത്യം പറഞ്ഞാൽ ഞാനിത് വ്ളോഗ് തുടങ്ങുന്ന സമയത്ത് ആരും C900 അങ്ങനെ വ്ളോഗോ ഡെയിലി വ്ളോഗ് പോലോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ഒരുപാട് കൊച്ചു പിള്ളേർക്ക് തന്നെ വണ്ടിയെപ്പറ്റി നല്ല ധാരണ നല്ല കാര്യമുണ്ട്. അപ്പം അയ്യോ റോഡ് മോശമായിരുന്നു, ഈ വഴി വരണ്ടായിരുന്നില്ലേ? ഞാൻ വിചാരിച്ച് ഇവിടെ മറ്റേ വലിയ വണ്ടിയൊന്നും വരാത്തതുകൊണ്ട് ട്രാഫിക് കാണത്തില്ലെന്ന്. ഇതാണ് നമ്മുടെ സ്വന്തം മാവേലിക്കര. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായമാണ്, മാവേലിക്കരയ്ക്ക് വലിയൊരു വികസനമോ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് വ്യത്യാസം, ചെറിയ വ്യത്യാസം വന്നല്ലാതെ എൻ്റെ അമ്മയും അച്ഛനൊക്കെ പറയുന്നതാണ് വലിയൊരു ഡെവലപ്മെൻ്റ് ഒന്നും കാണാത്തൊരു സ്ഥലമാണ് കേട്ടോ മാവേലിക്കര. പക്ഷെ അതേസമയം കായംകുളം ഒരുപാട് ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലവുമാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തരുവാ രാവിലെ 500 രൂപയ്ക്ക് 4 ലിറ്റർ. അത് മറ്റേത് 116 സാധാ പെട്രോൾ. അത് 450, 5 കിട്ടത്തില്ല. ഇയാൾ തെള്ളേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ല നേട്ടല്ല, സാധാ കയറാം. ഫ്രണ്ടിൽ 35, ബാക്കിൽ 40. 35 കൊടുത്തു. അല്ലല്ല ഫ്രണ്ടിൽ ബാക്കിൽ 41 മതി. 40 വരെ ഉള്ളോ? എന്നാൽ 40 അടിക്ക്. കാറിനില്ലടാ അത്രേ. കാർ നോക്ക്, നമ്മുടെ 35, 40 ഏതോ സുമോയ്ക്ക്, ടാറ്റ സുമോയ്ക്കുണ്ട്. എല്ലാം മീൻസ് ഇവിടെ വന്ന് പെട്രോൾ അടിക്കുകയാണെങ്കിൽ പോലും അവർ നല്ല സർവീസും. പിന്നെ എനിക്ക് 5 രൂപയ്ക്ക് പെട്രോൾ തന്ന ഏക പമ്പ. പിന്നെ 5 രൂപയ്ക്കും പെട്രോൾ തന്നു, 10 രൂപയ്ക്കും തന്നായിരുന്നു മുമ്പ്. പിന്നെ ഇവർ നല്ല സർവീസല്ല, എപ്പോഴും നല്ല പെരുമാറ്റവും. പിന്നെ അത് മാത്രമല്ല, പമ്പിൻ്റെ ഒരു കൺസ്ട്രക്ഷനും കണ്ടില്ല, എല്ലാം നല്ല. കാരണം എന്താണ്, ഇവരുടെ ഈ ഒരു നല്ല രീതിയിൽ നമ്മളെ സർവീസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെയാണ്. മൂട്ടിക്കൊണ്ട് വെക്കുന്നു. സൗണ്ട് മീൻസ് ഫുൾ RPM അടിക്കുമ്പോൾ കേൾക്കുന്ന സൗണ്ട് എന്ത് രസമാണ്. അപ്പോൾ മീൻസ് നമുക്ക് നല്ല റോഡ് ഉണ്ടെങ്കിൽ, ഇപ്പം തമിഴ്നാട് പോകുമ്പോൾ എങ്ങനെയായിരുന്നു അറിയോ, നമ്മളിങ്ങനെ കത്തിച്ചു വിട്ടിട്ട് നമുക്ക് ഡൗൺ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഫസ്റ്റ് ഫുൾ RPM അടിച്ച് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇങ്ങനെ പോകത്തില്ലേ.
ഭയങ്കര രസമൊക്കെ. സ്റ്റോക്ക് ആയിരുന്നെങ്കിൽ ഇപ്പൊ അടി തട്ടിയേനെ. ഇവിടെ ആയിരുന്നു ചേച്ചിയുടെ കല്യാണം. ശ്രീ ഓഡിറ്റോറിയാണ് കഴിച്ചത്. എൻ്റെ ചേച്ചിയുടെ കല്യാണം നടന്നത് ഇപ്പോൾ ഒരു 3 വർഷമായി. 3 വർഷം മുമ്പുള്ള കാര്യമാണ്. അന്ന് KTM-ന്റെ അവിടെ വന്ന്. എപ്പോ എടുത്തായിരുന്നോ? എവിടുന്ന്? പുതിയ എടുത്തോ? എത്രയായി ഓൺ റോഡ്? 371. കേറിക്കോ, ഓടിക്കോ. വേണോ? ക്ലോസ് ഒന്നും വേണ്ടല്ലോ. വേണ്ട, കേറിക്കോ, ഓടിച്ചോ. പൊന്നുപോലെ നോക്കണേ. ഓടിച്ചോ. അത് ബാധ കീ തിരിയണം പൊട്ട. എനിക്കൊരു ചെറിയ ഭയം ഇല്ലാതില്ല, എന്നാലും കുഴപ്പമില്ല. ലെറ്റ്സ് ഗോ. ഇതൊക്കെയല്ലേ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്ക് കൊടുക്കാൻ പറ്റുന്നത്. എനിക്കിപ്പോൾ ഒരുപാട് പൈസ ഒന്നും കൊടുക്കാൻ. കൈ കൊടുത്തു കൈ കൊടു. നീ റവ് മാച്ച്. പഠിച്ചു പോയി. ഉറക്കത്തിൽ നിന്ന് ചെക്കനെ വണ്ടി എടുത്തു കൊടുത്തു. എനിക്ക് പൊറോട്ടയും മുട്ടയും മേടിച്ചു തരാം. ഇതുവരെ വലുതായിട്ട് ഓടിച്ചില്ല. അങ്ങോട്ട് പോകുമ്പോൾ നല്ലതായിട്ട് ഓടിക്കും. അത് പേടിക്കൊന്നും വേണ്ട, ഇൻഷുറൻസ് ഒക്കെ ഉള്ളത്. എന്നാലും ഒരു പേടി എനിക്ക്. റോണ്ട നടുക്കൊണ്ട് വെച്ചു. റോണ്ട നടുക്കൊണ്ട് വെച്ചിട്ട് കാണിക്കുവോ? റോണ്ട നടുക്കൊണ്ട് വെച്ചിട്ട് നമ്മൾ നോക്കുക. ഞാനെന്ത് ചെയ്യാനാ? ഇങ്ങനെ പോകാനോ? ഡൗൺ ചെയ്. കൊടുത്തോ? നീ ഒരുപാട് എന്താ കൈ കൊടുക്കാന്? ഓഫ് ചെയ്തോ. ഒരുപാട് എന്താ കൈ കൊടുക്കാന്? ഓണല്ല, ഞാൻ ഇതാക്കിട്ട്. എന്ത്? എനിക്ക് പുറകെ ഇരുന്നിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ നടുവല്ലടാ, എനിക്കിങ്ങനെ കുത്തി ഞാൻ ഒന്നാമത് പൊങ്ങി അങ്ങ് ഇരിക്കും. എനിക്ക് പുറകെ ഇരിക്കാൻ അറിയത്തില്ല. ഭയങ്കര സ്റ്റിഫായിട്ട് വന്നു. ഹായ് ബ്രോ. എന്താ പേര്? അരുണോ? എവിടെ? ഇവിടെ ആണോ? എയർപോർട്ട് എന്നാ? ഓക്കെ. സോ ഗൈസ്, അതാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ്. നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ദ ചാനൽ. This is Last Voyage. See you in the next video. Peace. സോ ഗൈസ്, ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, forabet.com ഒരു ഇന്ത്യൻ ഓൺലൈൻ ലൈസൻസ്ഡ് ബുക്ക് മേക്കർ ആൻഡ് കസീനോ ആണ്. അപ്പോൾ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 200% വെൽക്കം ബോണസ് കിട്ടും. അത് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ താഴത്തെ ഉള്ള ലിങ്കിൽ കയറി സൈൻ ഇൻ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ പിൻഡ് കമന്റിൽ കയറി നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് തന്നെ നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ വിഡ്രോ ചെയ്തെടുക്കാം forabet.com-ൽ. സോ ഗൈസ്, എപ്പോഴും പൈസ മാനേജ് ചെയ്ത് മാത്രം പ്ലേ ചെയ്യുക. അതുപോലെ തന്നെ പ്ലേ റെസ്പോൺസിബിളി. വിൻ ബിഗ്. ഗുഡ് ലക്ക്.